അപകടം, മരണം 2 KSRTC ബസും സ്വകാര്യ ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. എലപ്പുള്ളിപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ KSRTC ബസും സ്വകാര്യ രജിസ്ട്രേഷനുള്ള ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 2. ഓട്ടോ ഡ്രൈവർ മായപ്പള്ളം സ്വദേശി അബ്ബാസ് അബൂബക്കർ, ഓട്ടോയിൽ ഒപ്പമുണ്ടായിരുന്ന അമ്മാവൻ സയ്യിദ് മുഹമ്മദ് എന്നിവരാണ് മരിച്ചത്. പന്നിയമ്പാടത്തുള്ള ബന്ധുവിന്റെ മരണവീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. ഓട്ടോയിൽ ഉണ്ടായിരുന്ന അബ്ബാസിന്റെ മാതാവ് നബീസ, ഭാര്യ ആമിന എന്നിവരെ പരിക്കുകളോടെ ജില്ലാ ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. ബുധനാഴ്ച രാവിലെ 9 മണിക്ക് പാലക്കാട് എലപ്പുള്ളി പള്ളത്തേരി പള്ളേക്കുളത്താണ് അപകടമുണ്ടായത്. പാലക്കാട് നിന്നും പൊള്ളാച്ചി ഭാഗത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസും പാറ ഭാഗത്തു നിന്ന് പാലക്കാട്ടേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. KCV ന്യൂസ്, പാലക്കാട്.